ഹലോ ഗൈസ്, ലക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കണ്ടിട്ട് എടുത്തങ്ങ് പൊക്കി. പിന്നെ വല്ലാത്തൊരു നാറ്റം. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ തൂറി കുണ്ടിയിൽ ഒട്ടിച്ചു വെച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ക്യാഷ് ഷാമ്പു എടുത്തു, ഒരു ഗ്ലൗസ് എടുത്തു. പിന്നെ കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് നേരെ പുറത്തേക്ക് ഇവനെയും കൊണ്ട്. പിന്നെ അവനെ ഒന്ന് നിലത്തേക്ക് വെച്ചു. അവനാണെങ്കിൽ എക്സസൈസും ബോഡി എങ്ങനെ ബിൽഡ് ചെയ്യാമെന്ന് ഗേറ്റിൽ തൂങ്ങി കളിക്കുന്നു. പിന്നെയൊന്നും ഞാൻ നോക്കിയില്ല, അവനെ കയ്യിലെടുത്ത് വാട്ടർ കുണ്ടിയിൽ ഒഴിച്ച് ഷാമ്പു ഇട്ട് അങ്ങ് കടുവറ എന്ന് പതുക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കി. അവനാണെങ്കിൽ ദേഷ്യവും വരുന്നുണ്ട്. അവസാനം നനഞ്ഞ കോഴീനെ പോലെ അവനെ ടേബിൾ കയറ്റി വെച്ച് പിന്നെ ഹെയർ ഡ്രയർ എടുത്ത് അറിഞ്ഞു മുറിഞ്ഞ് അവൻ്റെ കുണ്ടി കടിച്ച് ഉണക്കി എടുത്തു. ആളിപ്പം നല്ല സുന്ദരക്കുട്ടപ്പനായി. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.